ചാനൽ എല്ലാവർക്കും എന്റെ വാൽക്കണ്ണാടിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മൂന്ന് ഇന്റിമേറ്റ് ഹൈജീൻ പ്രോഡക്ട്സ് ആണ്. ശരിക്കും ഒരു റിവ്യൂ വീഡിയോ പോലെയൊന്നും അല്ല, എനിക്ക് ഈ പ്രോഡക്ട്സിനെ പറ്റി അറിയാവുന്ന കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഏതാണ് ഈ മൂന്ന് പ്രോഡക്ട്സ് എന്ന് നോക്കാം. ആദ്യത്തെ പ്രോഡക്റ്റ് വി വാഷ് പ്ലസ് എക്സ്പേർട്ട് ഇന്റിമേറ്റ് ഹൈജീൻ. രണ്ടാമത്തെ പ്രോഡക്റ്റ് വി വാഷ് പ്ലസിന്റെ തന്നെ എക്സ്പേർട്ട് ഇന്റിമേറ്റ് ഹൈജീൻ വൈപ്സ്. മൂന്നാമത്തെ പ്രോഡക്റ്റ് വി വാഷിന്റെ തന്നെ വൗ സാനിറ്ററി പാഡ്സ്. ഇനി ഞാൻ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാം. ഇത് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് വരുന്നത്. ഇവിടെ മുകളിലായിട്ട് ഒരു ഫ്ലിപ്പ് ഓപ്പൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇനി അടുത്ത സംശയം എന്താന്ന് വെച്ചാൽ, സാധാരണ എന്നെ പോലെയുള്ളവർക്കൊക്കെ ഉള്ള സംശയമായിരിക്കും എന്തിനാണ് നമ്മൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചാൽ പോരെ എന്നൊക്കെ ഉള്ള സംശയങ്ങൾ എനിക്കും ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഞാനൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, മിക്ക ആൾക്കാരുടെയും ഒരു വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഇന്റിമേറ്റ് ഏരിയ ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ലത് സോപ്പ് തന്നെയാണെന്നാണ്. എന്നാൽ അത് അങ്ങനെയല്ല. കാരണം എന്താന്ന് ഞാൻ പറയാം. നമ്മുടെ ഇന്റിമേറ്റ് ഏരിയ, അതായത് നമ്മുടെ വജൈനയ്ക്ക് ഒരു പി എച്ച് ഉണ്ട്. പി എച്ച് എന്താണെന്ന് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവല്ലോ. ഒരു ലിക്വിഡിന്റെ അത് അസിഡിക് ആണോ ബേസിക് ആണോ എന്ന് നമ്മള് നിശ്ചയിക്കുന്നത് അതിന്റെ പി എച്ച് വാല്യൂ വെച്ചിട്ടായിരിക്കും. അപ്പൊ നമ്മള് സോപ്പിന്റെ പി എച്ച് എന്ന് പറയുന്നത് 7 നിൽക്കുമ്പോൾ നമ്മുടെ വജൈനയുടെ പി എച്ച് എന്ന് പറയുന്നത് ബിറ്റ്വീൻ 3.5-4.5 ഇടയിലാണ്. അപ്പൊ തന്നെ നമുക്ക് ആലോചിച്ച് നോക്കാം എത്ര വ്യത്യാസമുണ്ട്. 7 എന്ന് പറയുന്നതും 3.5 എന്ന് പറയുന്നതും അത്രയ്ക്കും ഹാർഷ് ആയിരിക്കും നമ്മൾ ഈ സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യുമ്പോൾ. അതായത് നമ്മുടെ പി എച്ച് ബാലൻസ് അത്രയും ഇറിറ്റേറ്റ് ആവുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഒക്കെ വരുമ്പോഴാണ് നമ്മുടെ വജൈന ഡ്രൈ ആവുക, ഇച്ചിങ് അനുഭവപ്പെടുക, പെയിൻഫുൾ ആവുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് വേറൊരു സംശയം ഉണ്ടാവാം. എന്നാൽ സോപ്പിനെ അവോയ്ഡ് ചെയ്തിട്ട് ശരിക്കും വാട്ടർ മാത്രം ഉപയോഗിച്ച് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്താൽ പോരെയും. അങ്ങനെ ആലോചിച്ചാലും ശരിയാവില്ല. കാരണം നമ്മുടെ വെള്ളത്തിന്റെ പി എച്ച് വാല്യൂ എന്ന് പറയുന്നത് 7 തന്നെയാണ്. ഇതൊക്കെ പറയുമ്പോഴും ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ നിർബന്ധമായും യൂസ് ചെയ്യണമെന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം വേണം ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനും ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയതും യൂസ് ചെയ്ത് നോക്കിയതും. അപ്പൊ അങ്ങനെ എനിക്ക് കിട്ടിയ കുറച്ച് അറിവുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ഒരു ഇന്റിമേറ്റ് ഹൈജീൻ പ്രോഡക്റ്റ് ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. അതെന്താന്ന് വെച്ചാല് നമ്മൾ അന്നത്തെ കാലത്തെ വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി, നമ്മുടെ കാലാവസ്ഥ മാറി, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ രീതികളൊക്കെ വ്യത്യാസം വന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് പോലും ഇന്ന് യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ സർവ്വസാധാരണമായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇങ്ങനെയുള്ള ഇന്റിമേറ്റ് ഹൈജീൻ പ്രോഡക്ട്സിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നത്. അങ്ങനെയുള്ള ഇന്റിമേറ്റ് ഹൈജീനെ പറ്റി അന്വേഷിച്ച് നമുക്ക് ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ പരസ്യത്തിലൊക്കെ കണ്ടിട്ട് ഡയറക്റ്റ് പോയി മെഡിക്കൽ ഷോപ്പിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയിട്ട് ഉപയോഗിക്കുകയാണ്. പലരും ഈ പ്രോഡക്ട്സിന്റെ ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്, ഇത് എങ്ങനെ ഉപയോഗിക്കണം, ഇതൊന്നും അന്വേഷിച്ചിട്ടല്ല ഇതൊന്നും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ ഈ പ്രോഡക്ട്സ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഷെയർ ചെയ്യുന്നത്. മെയിൻ ആയിട്ട് നമ്മുടെ വജൈനൽ ഏരിയയിലെ പി എച്ച് ഇറിറ്റേറ്റ് ആകുമ്പോഴാണ് നമുക്ക് ഇൻഫെക്ഷൻ, ഇറിറ്റേഷൻ, ഡ്രൈനസ് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്നത്. ഈ ഡ്രൈനസ് കൂടി കൂടിയിട്ടാണ് നമുക്ക് ഇച്ചിങ് ഒക്കെ ഉണ്ടാവുക. ഈ ഇച്ചിങ്ങില് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇച്ച് ചെയ്ത് അവിടുത്തെ സ്കിന്നൊക്കെ അറിയാലോ, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. ഈ സ്കിന്നിലൊക്കെ റാഷസ് ഉണ്ടാവും. ആ ഏരിയയിൽ റാഷസ് ഉണ്ടായാല് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വീണ്ടും ഇൻഫെക്ഷൻ ഉണ്ടാവുക, ഇൻഫെക്ഷൻ ഉള്ളിലേക്ക് കടക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഈ വി വാഷ് ഉപയോഗിച്ച് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താലേ സാധിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിന്റെ ബോട്ടിലിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇത് എക്സ്റ്റേണൽ യൂസിന് വേണ്ടിയിട്ട് മാത്രമുള്ള പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഇന്റിമേറ്റ് ഏരിയ ഒന്ന് വെറ്റ് ചെയ്തതിന് ശേഷം അല്പം ലിക്വിഡ് കയ്യിൽ എടുത്തിട്ട് നമ്മുടെ ഗ്രോയിൻ ഏരിയയിലും ഇന്റിമേറ്റ് ഏരിയയുടെ പുറമേ ഉള്ള ഭാഗത്തും ഒക്കെ അപ്ലൈ ചെയ്ത് നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ മെൻസ്ട്രേഷൻ സമയത്ത് നമുക്ക് പലപ്പോഴും ഒരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യാറുണ്ട്. ആ ഒരു സാഹചര്യത്തിലും ഈ പ്രോഡക്ട്സ് ഉപയോഗിക്കാൻ സേഫ് ആണ്. അപ്പൊ പീരീഡ്സിന്റെ സമയത്തൊക്കെ നമ്മൾ ഈ വി വാഷ് പ്ലസ് ഉപയോഗിച്ച് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഹൈജീൻ ഫീൽ ചെയ്യും. പിന്നെ ഇത് ഡെയിലി
ബേസിൽ യൂസ് ചെയ്യാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇത് മെൻസ്ട്രേഷൻ ടൈമിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം, അല്ലാത്ത സമയത്ത് വീക്ക്ലി ട്വൈസ് ഓർ ത്രൈസ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എനിക്ക് പരിചയപ്പെടുത്താനുള്ള രണ്ടാമത്തെ പ്രോഡക്റ്റ് ഇതാണ്, വിവാഷിന്റെ ഇന്റിമേറ്റ് ഹൈജീൻ വൈപ്സ്. ഇതൊരു എക്സ്ട്രീം ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഞാൻ ഇതിന്റെ ബാക്കിൽ എന്തൊക്കെ എഴുതിയിരിക്കുന്നു ഒന്ന് വായിച്ചു തരാം. അൾട്രാ സോഫ്റ്റ് വൈപ്സ് ഫോർ ക്ലെൻസിങ് യുവർ ഇന്റിമേറ്റ് ഏരിയ, ഹെൽപ്സ് ടു പ്രിവെന്റ് ഇച്ചിനെസ്, ഇറിറ്റേഷൻ, ഡ്രൈനെസ് ആൻഡ് അൺപ്ലസന്റ് ഓഡർ, ലീവ്സ് യു ഫീലിംഗ് റിഫ്രഷ്ഡ്. ദി വൈപ്സ് ആർ ഈസി ടു ക്യാരി ആൻഡ് കൺവീനിയന്റ് ടു യൂസ്, സേഫ് ടു യൂസ് ഡ്യൂറിംഗ് പീരിയഡ്സ്. അപ്പോ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഈ വി വാഷിന്റെ ലിക്വിഡ് നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ് തീർച്ചയായിട്ടും, എന്നാലും നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ വരാം. ഉദാഹരണത്തിന് ഇപ്പോ നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്നു, നമ്മൾ ബസ് സ്റ്റാൻഡിൽ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നു, അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ചിലപ്പം അവിടെയുള്ള വാട്ടർ ഉപയോഗിക്കാനായിട്ട് അങ്ങനെ തോന്നാറില്ല. ആ ഒരു സമയത്ത് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു സംഭവമാണ് ഈ വി വാഷിന്റെ വൈപ്പ്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു ചെറിയൊരു സാഷേ ആയിട്ടാണ് വരുന്നത്. ഒരു പാക്കറ്റിൽ 10 സാഷേ ഉണ്ടാവും. അതിങ്ങനെ ചെറുതായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കീറുമ്പോൾ സാധാരണ നമ്മളെ വെറ്റ് വൈപ്പ് ഒക്കെ പോലെ തന്നെ ഒരു വൈപ്പാണ്. ഒരു ചെറിയ ഫ്രാഗ്രൻസ് ഒക്കെ ഉണ്ടാവും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടിഷ്യൂ ആണ് ഇതിലുള്ളത്. അപ്പൊ നമുക്ക് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ, ഇപ്പൊ മെൻസ്ട്രേഷൻ ആയാൽ പോലും ഇങ്ങനെ ഒരു സംഭവം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും നമ്മളെ. ഈ ഒരു പ്രോഡക്റ്റും ഡെയിലി ബേസിൽ യൂസ് ചെയ്യാനല്ല ഞാൻ പറയുന്നത്, നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെയധികം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞ മൂന്നാമത്തെ പ്രോഡക്റ്റ് വി വാഷിന്റെ വാവ് സാനിറ്ററി നാപ്കിൻസ് ആണ്. അത് ഞാൻ നേരത്തെ പാക്കറ്റ് കാണിച്ചു തന്നിരുന്നല്ലോ. അപ്പൊ അതിനുള്ളില് ഇങ്ങനെയുള്ള ഒരു പൗച്ചിലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ്, പീരിയഡ്സിന്റെ സമയത്ത് നാപ്കിൻ ഉപയോഗിക്കുമ്പോൾ ഡ്രൈനെസ് അല്ലെങ്കിൽ ഇറിറ്റേഷൻ, ഇച്ചിങ് അങ്ങനെയുള്ളൊക്കെ പ്രോബ്ലം അനുഭവപ്പെടുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ, ഒന്ന് രണ്ട് പേരോട് ഞാൻ ഇതൊന്ന് യൂസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അവർക്ക് നേരത്തെ ഉള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള പാഡ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ഇറിറ്റേഷനും ഇച്ചിങ്ങും ഒക്കെ അനുഭവപ്പെടുമായിരുന്നു. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് അവർ യൂസ് ചെയ്തിട്ട് അവരുടെ ഒരു റിവ്യൂ എന്താന്ന് വെച്ചാൽ, അവർ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഏത് പ്രോഡക്റ്റ് ആയാലും, അതായത് ഏത് നാപ്കിൻ ഉപയോഗിച്ചാലും മാക്സിമം 4 to 6 hours വരെ നമ്മൾ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിന് ശേഷം അത് മാറ്റി വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ പുതിയത് റീപ്ലേസ് ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട് മീ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ. താങ്ക് യു ഫോർ വാച്ചിങ്.